വെൽക്കം ബാക്ക് ടു ഹൗസ് ഓഫ് ഫുട്ബോൾ. നമ്മളിന്ന് ഗ്രീൻവുഡിന്റെ കേസിനെ പറ്റിയാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കാര്യത്തിലേക്ക് വരുമ്പോൾ ഇന്റർനാഷണൽ ലെവലിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഫാൻസ് വളരെ ഡിവൈഡഡ് ആണെന്ന് പറയാം. കാരണം ചില ആൾക്കാർക്ക് ഗ്രീൻവുഡ് തിരിച്ചു വരണം എന്ന ആഗ്രഹമുള്ളവരുണ്ട്, അതുപോലെ ചില ആൾക്കാർ ഗ്രീൻവുഡിനെ തിരിച്ചു കൊണ്ടുവരണ്ട എന്ന ആഗ്രഹമുള്ളവരുണ്ട്. ഇപ്പം എന്തായാലും ഈ രണ്ട് സെക്ഷൻസിൻ്റെ കാര്യങ്ങൾ സംസാരിക്കുക, അതുപോലെ തന്നെ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനെ കുറിച്ചും ഈ വീഡിയോയുടെ അവസാനം പറയുന്നതായിരിക്കും. ഇപ്പം എന്തായാലും അന്ന് ഈ ഒരു സംഭവം നടന്നപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്തില്ലായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സംഭവം നടന്നു കഴിയുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് പോലും നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. നമ്മളിവിടെ നിന്ന് ജഡ്ജ് ചെയ്യാൻ ആളല്ല, അതുപോലെ തന്നെ കേസും കോടതിയിലൊക്കെ പോയിട്ടാണ് ഇതിനെക്കുറിച്ച് വല്ലതും പറഞ്ഞിട്ട് കാര്യമുള്ളൂ. അപ്പോൾ എന്തായാലും കേസൊക്കെ അവസാനിച്ചിട്ട് കുറച്ച് നാളായി. ഗ്രീൻവുഡ് ഇപ്പോൾ കുറ്റവിമുക്തനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാര്യത്തെ പറ്റി പറയുകയാണെങ്കിൽ ഒന്ന് റീക്യാപ്പ് നടത്തി കഴിഞ്ഞാൽ, ഗ്രീൻവുഡ് ഒരു ഇത് ഒന്നൊന്നര കൊല്ലം മുമ്പ് നടന്ന സംഭവമാണ്. അപ്പോൾ ഗ്രീൻവുഡിന് ഗേൾഫ്രണ്ടാണ് ഹാരിയറ്റ് റോബ്സൺ. അപ്പോൾ അവർ കുറേ നാളായിട്ട് ഒരുമിച്ച് താമസിക്കുമായിരുന്നു. അപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഹാരിയറ്റ് അവരുടെ ഇൻസ്റ്റാഗ്രാമിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഗ്രീൻവുഡിന് ഒപ്പമുള്ള ക്ലിപ്സും ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം എല്ലാവരും ഞെട്ടിച്ചുകൊണ്ടൊരു സാധനം ഇട്ടു, ലുക്ക് വാട്ട് ഗ്രീൻവുഡ് ഡസ് ടു മീ എന്ന് പറഞ്ഞിട്ട് അവർക്ക് ഇടി കൊണ്ട ഫോട്ടോസ്, അതുപോലെ തന്നെ മർദ്ദനം അല്ലെങ്കിൽ മറ്റ് പല ചതവുകളും തൊഴിയൊക്കെ കിട്ടിയ സാധനം, അതുപോലെ തന്നെ മുഖത്തു നിന്ന് ചോര ഒലിച്ച വായമായിട്ടുള്ളൊരു വീഡിയോയും ഇട്ടു, അതുപോലെ തന്നെ ഒരു ഓഡിയോ ക്ലിപ്പ് ഇട്ടു. അവരെ മീൻ ഗ്രീൻവുഡ് റേപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നതിൻ്റെ ഒരു ഓഡിയോ ക്ലിപ്പ് ഇട്ടു. അപ്പോൾ അതിനകത്ത് കൃത്യമായിട്ട് ഗ്രീൻവുഡിൻ്റെ ശബ്ദവും കാര്യങ്ങളൊക്കെ കേൾക്കാം. അപ്പോൾ ഇതൊക്കെ കേട്ടതോടുകൂടി പോലീസ് സ്വമേധയാ കേസെടുത്തു. അതിനുശേഷം ഗ്രീൻവുഡ് കസ്റ്റഡിയിലേക്കൊക്കെ പോയി. അതുപോലെ തന്നെ മാഞ്ചസ്റ്ററുമായിട്ട് അദ്ദേഹത്തെ കുറേ കാലത്തേക്ക് സസ്പെൻഡ് ചെയ്ത്, ഇപ്പോഴും സസ്പെൻഷനിലാണ്. ഇപ്പോഴും ഈ ക്ലബിൻ്റെ സൈഡിൽ നിന്നൊരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ റിസൾട്ടിന് ശേഷം ആരെയും ക്ലബ് എന്താണ് തീരുമാനം എടുക്കാൻ പോകുന്നതെന്നുള്ള കാര്യം വരാൻ പോകുന്നത്. അപ്പോൾ അത് വരും ദിവസങ്ങളിൽ വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ മിക്കവാറും അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരും എന്നുള്ള തരത്തിലാണ് വാർത്തയും കേൾക്കുന്നത്. അപ്പോൾ ഈ ഗ്രീൻവുഡ് കുറ്റവിമുക്തനായതിനു ശേഷം പിന്നീട് മാധ്യമങ്ങളിലൊക്കെ റിപ്പോർട്ട് വന്നു, ഈ ഹാരിയറ്റും ഗ്രീൻവുഡും വീണ്ടും ഒന്നിച്ചു, അവരൊരുമിച്ചാണ് ഇപ്പോൾ താമസിക്കുന്നത്, അതുപോലെ തന്നെ അവരൊരു കുട്ടീനെ എക്സ്പെക്ട് ചെയ്യാണ്, ഉടനെ തന്നെ ഒരു കല്യാണം കഴിക്കാനും പോവുകയാണെന്നുള്ള രീതിയിലൊക്കെ വാർത്ത വന്നു. അതോടുകൂടി തന്നെ കുറേ ആൾക്കാർക്ക് ഇത് വളരെ വിയേഡായിട്ടുള്ളൊരു സിനാരിയോ ആണെന്നുള്ളൊരു സംഭവം വന്നു. കാരണം ഇങ്ങനെ കേസിലൊക്കെ പെടുത്തിയ ഒരാളൊപ്പം വീണ്ടും ഒന്നിക്കുക, അതല്ലെങ്കിൽ ഇങ്ങനെ അബ്യൂസ് ചെയ്ത ഒരാളോടൊപ്പം വീണ്ടും ഒന്നിക്കുക, അതിനുശേഷം കുട്ടിയൊക്കെ ഉണ്ടാവുക, കല്യാണം കഴിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ആർക്കും അത്ര ദഹിക്കാൻ പറ്റാത്തൊരു രീതിയിലേക്ക് മാറി. വളരെ വിയേഡായിട്ടുള്ള സിറ്റുവേഷൻ തന്നെയാണ് അതും. അപ്പോൾ പൊതുവേ സാധാരണ രീതിയിൽ ഇപ്പോൾ ഇങ്ങനെ കേസുകളൊക്കെ വരുമ്പോൾ പലപ്പോഴും പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹണി ട്രാപ്പ് കാര്യങ്ങളെ കുറിച്ചിട്ടാണ് മനഃപൂർവ്വം ഈ സെലിബ്രിറ്റി ആയിട്ടുള്ള ആൾക്കാരെ കൊടുക്കുന്ന പരിപാടി. അത് പലപ്പോഴും നടന്നിട്ടുള്ളതാണ്, അങ്ങനെ സംഭവം നടക്കുന്നതുമാണ്. അപ്പോൾ ഇനീഷ്യലി അങ്ങനെ ചില സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ പെണ്ണ് ചിലപ്പോൾ ഗ്രീൻവുഡിനെ ട്രാപ്പിലാക്കിയതായിരിക്കാം. പക്ഷേ അങ്ങനെ ട്രാപ്പിലാക്കിയതാണെങ്കിൽ ഒരിക്കലും പിന്നീട് അവരുടെ ഒപ്പം ഒരുമിച്ച് താമസിക്കില്ലോ, അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ തീരുമാനിക്കുക, കുട്ടി ഉണ്ടാവാൻ തീരുമാനിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യുകയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഗ്രീൻവുഡ് ചെയ്തതാണെന്നുള്ള സംഭവം ആൾക്കാർക്ക് ഏറെക്കുറെ വ്യക്തമായി. അപ്പോൾ ഈ പെൺകുട്ടിയോട് പിന്നീട് മാപ്പ് പറഞ്ഞതായിരിക്കാം, വീട്ടുകാരോട് മാപ്പ് പറഞ്ഞതൊക്കെ ആയിരിക്കും. അതിനുശേഷമാണ് മിക്കവാറും കോടതിയിൽ പെൺകുട്ടി ഇങ്ങനെ സംഭവിച്ചിട്ടില്ല, അതല്ലെങ്കിൽ തമാശയ്ക്ക് ചെയ്തതാണ്, അല്ലെങ്കിൽ പരാതിയില്ല എന്നുള്ള തരത്തിൽ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ പെൺകുട്ടിക്ക് പരാതിയില്ലെങ്കിൽ പിന്നെ കോടതി അതുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ആ കേസ് ഗ്രീൻവുഡിന് ഇറങ്ങിപ്പോകാൻ സാധിച്ചത്. ഇപ്പോൾ ഗ്രീൻവുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം വളരെ വാല്യുബിൾ ആയിട്ടുള്ളൊരു പേഴ്സണാണ്. ഇപ്പോൾ ക്ലബിനെ സംബന്ധിച്ച് വളരെ വാല്യുബിൾ ആയിട്ടുള്ള പേഴ്സണാണ്. ഇപ്പോൾ ആവറേജ് പ്ലെയേഴ്സ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എബോ ആവറേജ് പ്ലെയേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ മിക്കവാറും തന്നെ 100 മില്യൺ ആ ഒരു റേഞ്ചിലൊക്കെയാണ് പോകുന്നത്. ഇപ്പോൾ ഗ്രീൻവുഡ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കളിച്ചുകൊണ്ടിരുന്നിരുന്നതിൽ ഇപ്പോൾ 150 മില്യൺ വാല്യു ഒക്കെ ഉള്ളൊരു പ്ലെയറായി മാറിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ലബിനെ സംബന്ധിച്ച് അവരുടെ കയ്യിലിരിക്കുന്ന വലിയ അസറ്റാണ്. അതുപോലെ തന്നെ ഈ കാര്യം പെൺകുട്ടിയുടെ ഫാമിലിക്ക് അറിയാം, പെൺകുട്ടിക്ക് അറിയാം. കാരണം ഇപ്പോൾ പ്ലെയേഴ്സിനെ കിട്ടുന്ന സാലറി എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ മിക്കവരും തന്നെ ബില്യണേഴ്സായി മാറുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്രീൻവുഡിനെ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ഭാവിയിൽ ഡിവോഴ്സ് ആയാൽ പോലും അതിൻ്റെ പകുതി സ്വത്ത് കിട്ടേണ്ടി വരും, അല്ലെങ്കിൽ കൊടുക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവരുടെ സൈഡിൽ നിന്ന് ചിന്തിച്ചപ്പോഴും തോന്നിക്കാണാം, അതാണ് ഗ്രീൻവുഡിന് ഈ ഒരു കാര്യത്തിൽ കിട്ടിയ വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്, അതല്ലെങ്കിൽ പ്രിവിലേജ് എന്ന് തന്നെ പറയാം. കാരണം ഒരു സാധാരണക്കാരനായ മനുഷ്യൻ ഒരിക്കലും ഇങ്ങനൊരു സംഭവം കിട്ടില്ല. അപ്പോൾ ഫുട്ബോളറാണെന്നുള്ള ഒരു, അല്ലെങ്കിൽ വലിയൊരു ക്ലബിന് വേണ്ടി കളിക്കുന്ന ഒരു ഫുട്ബോളറാണ്, അല്ലെങ്കിൽ നല്ല ഫുട്ബോളറാണെന്നുള്ള ഒരു പ്രിവിലേജ് അദ്ദേഹത്തിന് കിട്ടി എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഈ ഒരു കാര്യത്തിലേക്ക് വരുമ്പോൾ ഫാൻസിൻ്റെ സൈഡിൽ നിന്നുള്ള കാര്യം പറയാം. ഇപ്പോൾ രണ്ട് കാറ്റഗറി നമുക്ക് നോക്കാം. എ കാറ്റഗറി എന്ന് പറയുന്നത് ഗ്രീൻവുഡിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ, ബി കാറ്റഗറി എന്ന് പറയുന്ന ഗ്രീൻവുഡിനെ എതിർക്കുന്ന ആൾക്കാർ. അപ്പോൾ ഈ രണ്ട് സൈഡിൽ നിന്നുള്ള കാര്യങ്ങളും അവർ പൊതുവേ സോഷ്യൽ മീഡിയയിലും അവിടെ ഇവിടെയൊക്കെ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. ഇപ്പോൾ നമ്പർ 1 എ കാറ്റഗറിയിൽ മീൻസ് ഗ്രീൻവുഡിനെ തിരിച്ചു കൊണ്ടുവരണം എന്ന് പറയുന്ന ആൾക്കാർ പറയുന്ന കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, ഇവിടെയൊക്കെ കഴിഞ്ഞ ദിവസം കമൻസിലൊക്കെ ഏറ്റവും കൂടുതൽ കണ്ട കാര്യം ഗ്രീൻവുഡിനെ തിരിച്ചു കൊണ്ടുവരണം എന്നുള്ള കമൻസാണ് കൂടുതലും കണ്ടത്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ജനറലി സോഷ്യൽ മീഡിയയിലേക്കൊക്കെ നോക്കിക്കഴിയുമ്പോൾ ഇന്ത്യയിൽ താമസിക്കുന്നതുപോലെ ആഫ്രിക്കൻ ഏരിയ, അപ്പോൾ നമ്മുടെ ഈ ഒരു ഡെവലപ്പിംഗ് കൺട്രീസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയൊക്കെ സംഭവിക്കുന്ന വളരെ കോമൺ ആയിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ തന്നെ ചുറ്റുവട്ടത്ത് നോക്കിക്കഴിഞ്ഞാലും ചിലപ്പോൾ ഭാര്യനെ തല്ലുന്ന ഭർത്താക്കന്മാരുണ്ടാവാം, അതുപോലെ തന്നെ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിയുമ്പോൾ ഭാര്യ പറയും പരാതിയൊന്നുമില്ല എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ നിന്നൊക്കെ ഇറങ്ങി പോകുന്ന കഥകളൊക്കെ നമ്മൾ ഇഷ്ടംപോലെ കേട്ടിട്ടുള്ളതാണ്.
അപ്പോൾ നമ്മുടെ കാഴ്ചപ്പാടിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാരുടെ കാഴ്ചപ്പാടിൽ അത് അത്ര വലിയ പ്രശ്നമുള്ള കാര്യമല്ല. അതേസമയം അങ്ങ് വെസ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ വലിയ പ്രശ്നമാണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. അവിടെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്, പക്ഷേ ഈ പറയുന്ന പോലെ കേസ് സംഭവത്തിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കരമായ പ്രശ്നമാണ്, ഇത്ര എളുപ്പത്തിൽ ഇറങ്ങിപ്പോരാൻ പറ്റില്ല. പിന്നെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലബിന് കുഴപ്പമില്ല, ഈ പെണ്ണിന് കുഴപ്പമില്ല, ഈ പെണ്ണിൻ്റെ ഫാമിലിക്ക് കുഴപ്പമില്ല, പിന്നെ എന്തിനാണ് ഈ കാര്യത്തിൽ നമ്മൾ ചിലധികം ബോധേടാവുന്നത്? അതൊരു പോയിൻ്റ് തന്നെയാണ്. പെണ്ണിൻ്റെ ഫാമിലിക്കും പെണ്ണിനും കുഴപ്പമില്ലെങ്കിൽ പിന്നെ നമ്മളെന്തിനാണ് ബോധേടാവുന്നത്? അതൊരു ചോദ്യമാണ്. പിന്നെ പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോടതി കുറ്റവിമുക്തനാക്കി, അപ്പോൾ ലോയുടെ മുമ്പിൽ ഇവൻ തെറ്റുകാരനല്ല. അപ്പോൾ അതൊരു പോയിൻ്റായിട്ട് പറയുന്നുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് ചാൻസ് ഗ്രീൻവുഡ് ഇത്രയും കഴിവുള്ളൊരു മനുഷ്യനാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു സെക്കൻഡ് ചാൻസ് അർഹിക്കുന്നുണ്ട്, ചെറുപ്പക്കാരനാണ്. അപ്പോൾ അങ്ങനെ പറയുന്ന ആൾക്കാരും ഉണ്ട്. ഇനി കാറ്റഗറി ബിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വെസ്റ്റേൺ രാജ്യങ്ങളിലുള്ള ആൾക്കാരാണ് കൂടുതലും ഇങ്ങനെ അഭിപ്രായം പറയുന്ന ആൾക്കാർ. അപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രീൻവുഡ് ചെയ്ത കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്, അവൻ കോടതിയുടെ മുമ്പിൽ കുറ്റക്കാരനല്ലെങ്കിൽ പോലും അവൻ ചെയ്ത കാര്യങ്ങളൊക്കെ ഉള്ളതാണ് എന്നുള്ളൊരു സംഭവം, അത് നമ്മളും കണ്ടതാണ്. അപ്പോൾ അതില്ലാത്ത കാര്യമല്ല. അതുപോലെ തന്നെ ഇത് എന്ത് മെസ്സേജാണ് സമൂഹത്തിന് കൊടുക്കുന്നത്? ഗ്രീൻവുഡ് തെറ്റ് ചെയ്തിട്ട് അദ്ദേഹം ശിക്ഷിക്കപ്പെട്ടിട്ടില്ല, അത് സത്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരാളെ വീണ്ടും ക്ലബിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്ന് പറയുന്നത് അത് വളരെ ബാഡായിട്ടുള്ള മെസ്സേജാണ്. ഒത്തിരി ചെറുപ്പക്കാരെ അത് സ്വാധീനിക്കാം, അതുപോലെ തന്നെ പെൺകുട്ടികളെ സംബന്ധിച്ച് അവർക്ക് വലിയ ഒരു ട്രോമയായിരിക്കാം. ഇപ്പോൾ വിമൻസ് ടീമിനുള്ള ഒത്തിരി ആൾക്കാർ ഇതിനെ എതിർപ്പുണ്ടെന്നുള്ള തരത്തിലൊക്കെ ആദ്യമേ റിപ്പോർട്ട് വന്നിരുന്നു. അപ്പോൾ അങ്ങനെ ചില കാര്യങ്ങളും അവർ പറയുന്നുണ്ട്, അതും ഫെയർ പോയിൻ്റ്സ് ആണ്. ഇപ്പോൾ ഈ ഒരു കാര്യത്തിലേക്ക് വരുമ്പോൾ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ചോദിക്കുകയാണെങ്കിൽ, ഞാൻ ഈ ബി കാറ്റഗറിയിലുള്ള ആളാണ്, എനിക്ക് ഈ ഗ്രീൻവുഡിനെ തിരിച്ചു കൊണ്ടുവരണമെന്ന് ഒട്ടും താല്പര്യമില്ല. ഞാൻ യുണൈറ്റഡ് ഫാനാണ്, പക്ഷേ ക്ലബിലേക്ക് തിരിച്ചു കൊണ്ടുവരണം എന്ന് ആഗ്രഹമില്ലാത്ത കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് ഞാൻ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ എൻ്റെ കുടുംബത്തിലോ അല്ലെങ്കിൽ എൻ്റെ പരിചയക്കാർക്കോ അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിനോ ഏതെങ്കിലും പെൺകുട്ടിക്കാണ് സംഭവിക്കുന്നതെങ്കിൽ എനിക്ക് ചിലപ്പോൾ സഹിക്കാൻ പറ്റിയെന്നുമല്ല. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ സ്നേഹിക്കുന്ന നമ്മുടെ പാർട്ണർ അല്ലെങ്കിൽ നമ്മുടെ ഒപ്പം ജീവിക്കുന്ന നമ്മുടെ പാർട്ണർ എങ്ങനെ ഇങ്ങനെ ഉപദ്രവിക്കാൻ ഒരാൾക്ക് പറ്റുന്നതെന്നുള്ള കാര്യം, അല്ലെങ്കിൽ സൈക്കോളജിക്കലി മൂപ്പർക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ട്, ഗ്രീൻവുഡിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെയുള്ള ചിന്തകളാണ് എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ ഇതൊരു തീർച്ചയായും ഒരു ബാഡ് മെസ്സേജ് തന്നെയാണ് സമൂഹത്തിന് കൊടുക്കുന്നത്. ഇപ്പോൾ ആലുവയിൽ, ആലുവ എന്ന് വെച്ച് കഴിഞ്ഞാൽ 10-12 കിലോമീറ്റർ ഉള്ള എൻ്റെ വീട്ടിൽ നിന്ന്, അപ്പോൾ അവിടെ നടന്ന കാര്യമൊക്കെ നിങ്ങളെല്ലാവരും അറിഞ്ഞ കാര്യമാണ്. കുറച്ച് ദിവസങ്ങൾക്കും ഒരു പെൺകുട്ടിക്ക് സംഭവിച്ച കാര്യമൊക്കെ, അന്ന് രാവിലെയും കൂടി ഞാൻ ആ മാർക്കറ്റിൻ്റെ സൈഡിൽ കൂടെ വണ്ടി ഓടിച്ച് പോയതാണ്. അപ്പോൾ ആ പ്രതി എന്ന് പറയുന്ന ആൾ നോർത്തിന്ത്യയിൽ എന്തോ പോക്സോ കേസിലൊക്കെ പെട്ട ഒരാളാണ്. അതിന് ശേഷമാണ് പിന്നെ കേരളത്തിൽ വന്ന് ഈ പണി ഒപ്പിച്ചത്. ആദ്യത്തെ തവണ ഇവൻ അത് ചെയ്തപ്പോൾ അവന് വേണ്ട രീതിയിലുള്ള പണിഷ്മെൻറ്റ് കിട്ടിയില്ല, അവന് സുഖമായിട്ട് ഊരിപ്പോന്നു. അങ്ങനെയാണ് കേരളത്തിൽ ഒന്ന് ചെയ്യാനുള്ള ധൈര്യം അവന് കിട്ടിയത്. അപ്പോൾ എന്ന് പറയുന്ന പോലെ ഒരു തവണ ചെയ്തപ്പോൾ അവൻ സ്മൂത്തായിട്ട് ഇറങ്ങിപ്പോന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വീണ്ടും അവൻ്റെ ലൈഫിൽ ഇത് ചെയ്യില്ല എന്ന് യാതൊരു രീതിയിലും ഗ്യാരണ്ടി ഇല്ല. ഇപ്പോൾ ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ തന്നെ പലരും ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ടാവും, അവൻ്റെ ഒപ്പം പോരെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ അൾട്ടിമേറ്റ്ലി ഇത് ആ പെൺകുട്ടിയുടെ ഡിസിഷൻ ആയിരുന്നു, ഗ്രീൻവുഡിൻ്റെ ഒപ്പം തന്നെ തുടരാൻ അല്ലെങ്കിൽ ഗ്രീൻവുഡിനെ ഹെൽപ്പ് ചെയ്യാമെന്നുള്ള ഡിസിഷൻ ആ പെൺകുട്ടിയുടെ ആയിരുന്നു. ഇങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ നമ്മുടെ നാട്ടിൽ നടന്നതാണ്. ഇപ്പോൾ കൊല്ലത്തുള്ള MVD കേസൊക്കെ, വിസ്മയ കേസൊക്കെ വളരെ സിമിലർ ആയിട്ടുള്ള കേസായിരുന്നു. അതീ പറഞ്ഞ പോലെ വീട്ടുകാർക്കൊക്കെ അറിയായിരുന്നു അബ്യൂസ് ചെയ്യുന്നുള്ള കാര്യം. അതിനുശേഷം പിന്നെ നടന്നതിന് ശേഷം പിന്നെ പല ആൾക്കാരും പലവിധ അഭിപ്രായങ്ങളാണ്. സുരേഷ് ഗോപിയൊക്കെ TV വന്നിരുന്നു പറയുകയാണ്, ഒരു വാക്ക് എന്നെ വിളിച്ച് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ശരിയാക്കിയാണ് എന്നൊക്കെയുള്ള രീതിയിലൊക്കെ. ഇപ്പം എന്തെങ്കിലും നടന്നതിന് ശേഷം പിന്നെ ആൾക്കാർ 100 അഭിപ്രായം പറയാൻ വരും എന്നുള്ളതാണ്. ഇപ്പം എന്തായാലും ദിസ് ഈസ് ഇറ്റ്, ഇതാണ് സംഭവം. സോ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ള കാര്യം തീർച്ചയായും കമൻ്റ് ആയിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.